എല്ലാവർക്കും നമസ്കാരം. ശരത് സാറാണ്. മാസ്റ്റർ കെ അക്കാഡമിയുടെ ഒരു പുതിയ ഓൺലൈൻ വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. മാത്തമാറ്റിക്സിൽ നിന്നുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. ഓക്കെ, സോ അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇഫ് എ ഈസ് ഈക്വൽ ടു സെറ്റ് 3, 6, 8, 9 and B is equal to set 1, 3, 5, 9. B is equal to എന്താണ്? set 1, 3, 5, 9. ഓക്കെ, നമ്മളവിടെ എന്ത് കണ്ടുപിടിക്കാനാണ് പറയുന്നത്? ബി മൈനസ് എ. വളരെ എളുപ്പത്തിൽ, വളരെ നിഷ്പ്രയാസം ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ അല്ലേ? ഡിഫറൻസിങ് ഓപ്പറേഷൻ ഇൻ സെറ്റ്. ശ്രദ്ധിച്ചിരിക്കുക. ബി മൈനസ് എ ഇസ് ഈക്വൽ ടു ബി എന്ന് പറയുന്നത് 1, 3, 5, 9 മൈനസ് എ എന്ന് പറയുന്നത് 3, 6, 8, 9. ഓക്കെ, സോ എങ്ങനെയാണ് രണ്ട് സെറ്റുകൾ നമ്മൾ മൈനസ് ചെയ്യുക? ഇപ്പോൾ എ മൈനസ് ബി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗണിതശാസ്ത്രപരമായ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ സെറ്റിൻ്റെ ഭാഷയിലുള്ള അർത്ഥം എന്താണ്? എ മൈനസ് ബി എന്ന് പറഞ്ഞാൽ എ സെറ്റിലുണ്ട്, ബി സെറ്റിലില്ല. എ സെറ്റിലുണ്ട്, ബി സെറ്റിലില്ല. അങ്ങനെയുള്ള എലമെൻറ്റുകളാണ് നമ്മളിതിൻ്റെ ഉത്തരവായിട്ട് എഴുതുന്നത്. എ മൈനസ് ബി എന്ന് പറഞ്ഞാൽ എന്താണ്? എ സെറ്റിലുണ്ട്, ബി സെറ്റിലില്ല. അപ്പോൾ ബി മൈനസ് എ എന്തായിരിക്കും? ബി മൈനസ് എ എന്ന് പറഞ്ഞാൽ ബിയിലുണ്ട്, എയിലില്ല. അങ്ങനത്തെ എലമെൻറ്റ്സ്. ഓക്കെ, ഓരോ എലമെൻറ്റ്സ് ആയിട്ട് നോക്കാം. അപ്പോൾ 1 എന്ന് പറയുന്ന എലമെൻറ്റ് ബി സെറ്റിലുണ്ട് അല്ലേ? 1 എന്ന് പറയുന്നത് ബി സെറ്റിലുണ്ട്. അത് എ സെറ്റിൽ കാണുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അതെനിക്ക് ആൻസറായിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, ഇനി അടുത്ത എലമെൻറ്റ് നോക്കാം. 3 എന്ന് പറയുന്ന എലമെൻറ്റ് ബി സെറ്റിലുണ്ട്, അത് എ സെറ്റിലും ഉണ്ട്. അപ്പോൾ എനിക്ക് 3 ഉത്തരവായിട്ട് എഴുതാൻ പറ്റത്തില്ല. ബിയിലുണ്ട്, എയിലില്ല. അങ്ങനത്തെ എലമെൻറ്റ്സ് എടുക്കാൻ പറ്റത്തുള്ളൂ. അടുത്ത എലമെൻറ്റ് നോക്കി. 5 എന്ന് പറയുന്ന എലമെൻറ്റ് ബിയിലുണ്ട്, പക്ഷേ നിങ്ങൾ എ നോക്കിയാൽ കാണത്തില്ല. അപ്പോൾ എനിക്ക് 5 ആൻസർ എഴുതാം. ഇനി 9 എന്ന് പറയുന്ന എലമെൻറ്റ് നോക്കിയാൽ ബിയിലുണ്ട്, എയിലും ഉണ്ട്. അപ്പോൾ എനിക്ക് 9 ആൻസർ എഴുതാൻ പറ്റത്തില്ല. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആൻസർ. സെറ്റ് 1, 5 ആണ് നമ്മുടെ സൊല്യൂഷൻ. എന്ത് സിമ്പിളായിട്ട് കിട്ടുന്നൊരു ഉത്തരമാണ് നോക്കിയാൽ. സെറ്റ് 1, 5. ഓപ്ഷൻ സി, സെറ്റ് 1, 5 ആണ് കറക്റ്റായിട്ടുള്ള സൊല്യൂഷൻ. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 2 നോക്കിയേ. ഇൻ ഹൗ മെനി വേയ്സ് ക്യാൻ 6 men and 5 women ക്യാൻ ബി സീറ്റഡ് റൗണ്ടിലിരിക്കണം. ഓക്കെ, റൗണ്ടിലിരിക്കണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷനിലെ ക്വസ്റ്റ്യൻ ആണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അറേഞ്ച്മെൻറ്റും സെലക്ഷനും എന്നൊക്കെ പറയുമ്പോൾ പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളാണ്. പക്ഷേ ഇത് നിങ്ങൾ NCERT-യിൽ പഠിക്കാത്തൊരു സംഭവമാണ്. സർക്കിളിൽ, റൗണ്ടിൽ അറേഞ്ച് ചെയ്യുന്ന പെർമ്യൂട്ടേഷൻ. അതിനെ സർക്കുലാർ പെർമ്യൂട്ടേഷൻ എന്ന് പറയും. എന്താണ്? സർക്കുലാർ പെർമ്യൂട്ടേഷൻ. സർക്കുലാർ പെർമ്യൂട്ടേഷൻ. അപ്പോൾ സർക്കുലാർ പെർമ്യൂട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ചോദ്യമാണിത്. അതായത് സർക്കിളിലാണ് ഇവിടെ അറേഞ്ച് ചെയ്യുന്നത്, വട്ടത്തിലാണ് അറേഞ്ച്മെൻറ്റ്. ഓക്കെ, വട്ടത്തിൽ അറേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? സർക്കുലാർ പെർമ്യൂട്ടേഷൻ. സർക്കുലാർ പെർമ്യൂട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ചോദ്യമാണിത്. ശ്രദ്ധിച്ചിരിക്കുക. നമ്മുടെ 6 മെന്നുണ്ട്, 5 വുമൺ ഉണ്ട്. ഓക്കെ, സോ 6 മെന്നിനെ ഞാൻ വട്ടത്തിലൊന്ന് അറേഞ്ച് ചെയ്യാൻ പോവാണേ. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. സോ മെൻ 1, മെൻ 2, മെൻ 3, മെൻ 4, മെൻ 5, മെൻ 6. 6 മെൻസിനെ ഞാൻ എന്ത് ചെയ്തു? സർക്കിളിൽ അറേഞ്ച് ചെയ്തു. ഓക്കെ, ശ്രദ്ധിച്ചിരിക്കുക. സർക്കുലർ പെർമ്യൂട്ടേഷൻ്റെ നമ്പർ ഓഫ് വേയ്സ് എന്ന് പറയുന്നത്, ഇപ്പോൾ n നമ്പർ ഓഫ് ആൾക്കാരെ നമ്മൾ വട്ടത്തിൽ അറേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് എത്ര രീതിയിൽ പറ്റും എന്ന് ചോദിച്ചാൽ, നമ്പർ ഓഫ് വേയ്സ് എന്താണെന്ന് ചോദിച്ചാൽ n-1 ഫാക്ടോറിയൽ ആണ്. എന്താണ്? n-1 ഫാക്ടോറിയൽ. അപ്പോൾ n ആൾക്കാരെ എനിക്ക് സർക്കിളിൽ എത്ര രീതിയിൽ അറേഞ്ച് ചെയ്തെടുത്താൻ പറ്റും? n-1 ഫാക്ടോറിയൽ രീതിയിൽ അറേഞ്ച് ചെയ്തെടുത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ 6 മെന്നുണ്ട്. അപ്പോൾ 6 മെന്നിനെ ഈ ഒരു സർക്കുലർ അറേഞ്ച്മെൻറ്റിൽ, സർക്കുലർ പെർമ്യൂട്ടേഷനിൽ എത്ര വേയ്സിൽ എനിക്ക് അറേഞ്ച് ചെയ്തിരുത്താൻ പറ്റും? എത്ര രീതിയിൽ പറ്റും? 6 മെന്നിനെ എനിക്ക് 6-1 ഫാക്ടോറിയൽ രീതിയിൽ അറേഞ്ച് ചെയ്തെടുത്താൻ പറ്റും. ശരിയല്ലേ? 6-1 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ 5 ഫാക്ടോറിയൽ. അപ്പോൾ എനിക്ക് മെന്നിനെ എത്ര രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും? 5 ഫാക്ടോറിയൽ രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റും. ഇനി ഈ മെൻസിൻ്റെ ഇടയ്ക്ക് നമ്മൾ വുമൺസിനെ കൊടുക്കണം. കാരണം ഈ മെൻസിൻ്റെ ഇടയിലാണ് വുമൺസിനെ ഇരുത്തേണ്ടത് എന്ന് പറയാനുള്ള കാരണം എന്താണ്?
ഈച്ച് വുമൺ ഈസ് ടു ബി ബിറ്റ്വീൻ 2 men അല്ലേ, 2 മെൻസിൻ്റെ ഇടയ്ക്കാണ് വുമൺ വരേണ്ടത്. ശരിയല്ലേ? നമ്മുടെ കയ്യിൽ എത്ര വുമൺസ് ഉണ്ട്? 5 വുമൺസ് ഉണ്ട്. ഇടയ്ക്ക് എത്ര വേക്കൻറ്റ് സ്പേസ് ഉണ്ടെന്ന് ആദ്യമേ മനസ്സിലാക്കുക. ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം എത്ര എണ്ണം ഉണ്ട്, 2 പേരുടെ ഇടയ്ക്ക് എത്ര വേക്കൻറ്റ് സ്പേസുകളുണ്ട് എന്ന് നമ്മൾ നോക്കാം. ആദ്യമേ ശ്രദ്ധിച്ചിരിക്കുക. സോ ഇവിടെ എനിക്കൊരു വുമണിനെ വേണമെങ്കിൽ ഇരുത്താം, ഇവിടെ ഒരു വുമണിനെ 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 ഇരുത്താം. ഓക്കെ, അപ്പോൾ മൊത്തം 1 2 3 4 5 6 അല്ലേ? സോ 6 സ്ഥലങ്ങളുണ്ട് വുമണിനെ ഇരുത്താൻ. പി എന്ന് പറയുന്നത് പെർമ്യൂട്ടേഷൻ എന്ന് പറയുന്നത് അറേഞ്ച്മെൻറ്റിന് ഉപയോഗിക്കുന്നതാണ്. സോ 6p എത്ര വുമൺസ് ഉണ്ട്? 5 വുമൺ അല്ലേ, 6p5. അപ്പോൾ 6p5 ആണ് എന്തെന്ന് പറയുന്നത്? വുമൺസിൻ്റെ അറേഞ്ച്മെൻറ്റ് ബിറ്റ്വീൻ മെൻസ് എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടോട്ടലി എന്തായിരിക്കും? ഈ 2 ഉത്തരങ്ങളും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നതായിരിക്കും നമ്മുടെ ടോട്ടൽ നമ്പർ ഓഫ് അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത്. എന്താണ്? 5 ഫാക്ടോറിയൽ ഇൻറ്റു 6p5. 5 ഫാക്ടോറിയൽ ഇൻറ്റു 6p5. 6p5 എന്ന് പറയുന്നത് എന്താണ്? 6p5 npr എന്ന് പറയുന്നത് n ഫാക്ടോറിയൽ ബൈ n മൈനസ് r ഫാക്ടോറിയൽ ആണ് അല്ലേ? npr എന്ന് പറയുന്നത് n ഫാക്ടോറിയൽ ബൈ n മൈനസ് r ഫാക്ടോറിയൽ ആണ്. അപ്പോൾ അതനുസരിച്ച് 6p5 എന്ന് പറയുന്നത് എന്ത് വരും? 6p5 എന്ന് പറയുന്നത് 6 ഫാക്ടോറിയൽ ബൈ 6 മൈനസ് 5 ഫാക്ടോറിയൽ. ശരിയല്ലേ? സോ 6 ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ 6 മൈനസ് 5 ഫാക്ടോറിയൽ എന്താണ്? 1 ഫാക്ടോറിയൽ. ശരിയല്ലേ? സോ 1 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ 1 തന്നെയാണ്. ബാക്കി എന്താണ് വരിക? 6 ഫാക്ടോറിയൽ. ഓക്കെ, സോ 6p5 എന്ന് പറയുന്നത് എന്താണ്? 6 ഫാക്ടോറിയൽ. അതായത് 5 ഫാക്ടോറിയൽ ഇൻറ്റു 6 ഫാക്ടോറിയൽ വഴികളിൽ എനിക്ക് ഈ ഒരു അറേഞ്ച്മെൻറ്റ് നടത്താനായിട്ട് സാധിക്കും. 5 ഫാക്ടോറിയൽ ഇൻറ്റു 6 ഫാക്ടോറിയൽ. ഇതിൻ്റെ ഉത്തരം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ച് നോക്കുക. 5 ഫാക്ടോറിയൽ എന്ന് പറയുന്നത് എന്താണ്? 5 ഇൻറ്റു ഇത് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് ആൻസറിലേക്ക് എത്തണം. കാരണം എല്ലാം മൾട്ടിപ്ലൈ ചെയ്തിട്ടുള്ള ആൻസർ ആണുള്ളത്. 5 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ കാണാതെ ഓർത്ത് വയ്ക്കാൻ പറ്റിയാൽ നല്ലതാണ്. 5 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ 120 ആണ് വരിക. 6 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ 720 ആണ് വരിക. ഓക്കെ, സോ 120 ഇൻറ്റു 720 എത്ര ആണെന്നുള്ളത് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക. 6 to 6 ഫാക്ടോറിയൽ വരെയെങ്കിലും കാണാതെ ഓർത്തിരിക്കുക. ഓക്കെ, സോ 720 ഇൻറ്റു 120 72 ഇൻറ്റു 12 നോക്കാം. ഈ 2 4, ഈ 7 14, 1 2 2, 1 7 7, 4 4 2 6, 7 1 8. സോ 864, 2 0യും കൂടെ കൊടുക്കുക. സോ 86400 ആണ് നമ്മുടെ ടോട്ടൽ നമ്പർ ഓഫ് അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ഓപ്ഷൻ എ 86400. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സോ അപ്പോൾ നമുക്ക് നേരെ അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. നെക്സ്റ്റ് പ്രോബ്ലം. ദി എക്സ്പാൻഷൻ ഓഫ് a plus b whole raised to n has dash number of terms. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, ദ എക്സ്പാൻഷൻ ഓഫ് എ പ്ലസ് ബി ഹോൾ റൈസ് ടു എൻ ഹാസ് ഡാഷ് നമ്പർ ഓഫ് ടേംസ്. ശ്രദ്ധിച്ചിരിക്കുക. എ പ്ലസ് ബി ഹോൾ റൈസ് ടു എൻ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ഇത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ പ്രീവിയസ് ഇയർ ഡിസ്കഷനകത്ത് ഓൾറെഡി പറഞ്ഞതാണ്. എ പ്ലസ് ബി ഹോൾ റൈസ് ടു എൻ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അതിനകത്ത് n+1 ടേംസ് ആണ് ഉണ്ടാവുക അല്ലേ? പിന്നെ എ പ്ലസ് ബി പ്ലസ് സി പ്ലസ് എക്സെട്ര പ്ലസ് എ കെ ഹോൾ റൈസ് ടു എൻ ആണെങ്കിൽ n+k-1 cn-1 അല്ലേ? അങ്ങനെ നമ്മൾ അതിൻ്റെ ഫോർമുലയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. സോ നമുക്കറിയാം സിംപ്ലി എ പ്ലസ് ബി ഹോൾ റൈസ് ടു എൻ എക്സ്പാൻഡ് ചെയ്യുമ്പോഴത്തേക്കിനും അതിൻ്റെ നമ്പർ ഓഫ് ടേംസ് എന്ന് പറയുന്നത് എന്താണ്? n+1. നമ്പർ ഓഫ് ടേംസ് ഇസ് ഈക്വൽ ടു എന്താണ്? n+1 ടേംസ്. എ പ്ലസ് ബി ഹോൾ റൈസ് ടു എൻ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എത്ര ടേംസ് ഉണ്ടാവും? n+1 ടേംസ് ഉണ്ടാവും. സോ ഓപ്ഷൻ സി n+1. ഇത് വേണമെങ്കിൽ ഇത് സിമ്പിളായിട്ട് ലോജിക്കലായിട്ട് നിങ്ങൾക്ക് വേണേൽ ആലോചിച്ച് നോക്കാം. അപ്പോൾ ഉദാഹരണം, ഇപ്പോൾ എ പ്ലസ് ബി ഹോൾ സ്ക്വയർ എന്താണെന്നറിയാം. എ പ്ലസ് ബി ഹോൾ സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? എ സ്ക്വയർ പ്ലസ് 2ab പ്ലസ് ബി സ്ക്വയർ ആണെന്നറിയാം അല്ലേ? എ പ്ലസ് ബി ഹോൾ സ്ക്വയർ എന്താണ്? എ സ്ക്വയർ പ്ലസ് 2ab പ്ലസ് ബി സ്ക്വയർ. അപ്പോൾ ഇവിടെ ഉള്ള സംഖ്യ ആരാണ്? 3. ഇവിടെ ഉള്ള സംഖ്യ 2 ആണ്.
സോ എ പ്ലസ് ബി ഹോൾ റൈസ് ടു എൻ എന്ന് പറയുന്നത് 2 ആണ്. ഇത് എത്ര ടേംസ് ഉണ്ട്? ഇത് ഫസ്റ്റ് ടേം, ഇത് സെക്കൻഡ് ടേം, ഇത് തേർഡ് ടേം. ശരിയല്ലേ? ഫസ്റ്റ് ടേം, സെക്കൻഡ് ടേം, തേർഡ് ടേം. അപ്പോൾ ഇവിടെ 2 വരുമ്പോഴത്തേക്കിനും നമുക്ക്, അതായത് n = 2 ആണെങ്കിൽ നമുക്ക് 3 ടേംസ് കിട്ടും അല്ലേ? ഈ 3 എന്ന് പറയുന്നത് എന്താണ്? 2 + 1 ആണ്. 2 എന്ന് പറയുന്നത് n ആണ്, അതായത് n + 1. അപ്പം n ആണ് പവറിൽ വരുന്നതെന്നുണ്ടെങ്കിൽ n + 1 ടേംസ് ആ എക്സ്പാൻഷനകത്ത് ഉണ്ടാവും. ഓക്കെ, ഇപ്പോൾ എ പ്ലസ് ബി ഹോൾ റൈസ് ടു n ആണെങ്കിൽ ആ എക്സ്പാൻഷനകത്ത് എത്ര ടേംസ് ഉണ്ടാവും? n + 1 ടേംസ് ഉണ്ടാവും. വേറൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ എ പ്ലസ് ബി ഹോൾ റൈസ് ടു 10 ആണെന്നുണ്ടെങ്കിൽ ആ എക്സ്പാൻഷനകത്ത് 10 + 1 = 11 ടേംസ് ഉണ്ടാവും അല്ലേ? 11 ടേംസ് ഉണ്ടാവും. ഓക്കെ, ഇനി ഇതേപോലെ കോമ്പറ്റീറ്റീവ് എക്സാമിന് ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇതിൻ്റെ കൂടെ എനിക്ക് ഓർമ്മ വന്നപ്പോൾ അതും കൂടെ ഒന്ന് പറയുകയാണ്. അത് സ്ഥിരം ആവർത്തിച്ച് വരാറുള്ളതാണ്. x² - 2x + 1 ഹോൾ റൈസ് ടു 20 എത്ര ടേംസ് ഉണ്ട്? x² - 2x + 1 ഹോൾ റൈസ് ടു 20 എത്ര ടേംസ് ഉണ്ട് എന്ന് പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യനാണ്. അപ്പോൾ പലരും ചാടിക്കയറി ഈ 20 + 1 21 എഴുതി വെക്കും. 21 ഓപ്ഷനകത്ത് ഉണ്ടാവും, പക്ഷെ അത് തെറ്റുത്തരവാണ്. കാരണം എന്താണ്? എ പ്ലസ് ബി ആണെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഫോർമുല ആപ്ലിക്കബിൾ ആവുള്ളൂ അല്ലേ? എ പ്ലസ് ബി ആണെങ്കിൽ മാത്രമേ n + 1 എഴുതാൻ പറ്റൂ. ഇത് എ പ്ലസ് ബി പ്ലസ് സി ആ, ശരിയല്ലയോ? പക്ഷെ ഒരു ട്രിക്കോടെ കിടപ്പുണ്ട്. ഈ x² - 2x + 1 ആരാണ്? x² - 2x + 1 എന്ന് പറയുന്നത് x - 1 ഹോൾ സ്ക്വയർ ആണ്. അതേ റൈസ് ടു എന്തെന്ന് എഴുതാം? 20. ഇനി a റൈസ് ടു m റൈസ് ടു n എന്ന് പറയുന്നത് a റൈസ് ടു mn ആണെന്നറിയാം. അപ്പോൾ അതനുസരിച്ച് x - 1 റൈസ് ടു 2 × 20, അതായത് x - 1 റൈസ് ടു 40 അല്ലേ? സോ ഈ ഒരു ക്വസ്റ്റിനെ ഈ രീതിയിലേക്ക് മാറ്റി എഴുതാം. x - 1 റൈസ് ടു 40 എന്ന് വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്പർ ഓഫ് ടേംസ് എന്തായിരിക്കും? നമ്പർ ഓഫ് ടേംസ് എന്ന് പറയുന്നത് 40 + 1 ആയിരിക്കും അല്ലേ? നമ്പർ ഓഫ് ടേംസ് = എ പ്ലസ് ബി ഹോൾ റൈസ് ടു n ആണ് n + 1, അതായത് 40 + 1 41 ടേംസ് ആയിരിക്കും ഉണ്ടാവുക. 41 നമ്മളൊരു മിസ്കൺസെപ്ഷൻ വഴി അറിയാതെ 21 എന്ന് എഴുതാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുത്തരുത്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ട്രിക്ക് നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ a + b + c എന്നിൻ്റെ വില, അതിൻ്റെ സ്റ്റാൻഡേർഡ് ഇക്വേഷൻ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിച്ചതാണ്. അതിൽ n-ന് 3 കൊടുത്ത് നമ്മൾ സോൾവ് ചെയ്തെടുക്കുക. ഓക്കെ, അതായത് k-ക്ക് 3 കൊടുത്ത് n-ന് എന്താണ് 20 കൊടുത്തിട്ട് സോൾവ് ചെയ്തെടുക്കുക. ആ ഫോർമുലയിൽ അപ്ലൈ ചെയ്താലും ആൻസർ കിട്ടും. അതിനേക്കാളും ഒരു എളുപ്പവഴി എന്ന് പറയുന്നത് ഇതാണ്. ഇങ്ങനെ മാറ്റിയാൽ പെട്ടെന്ന് ആൻസർ കിട്ടും. നമുക്ക് നെക്സ്റ്റ് പ്രോബ്ലം നോക്കാം. ദി പ്രോബബിലിറ്റി ദാറ്റ് എ നോൺ ലീപ്പ് ഇയർ, എന്ത് ഇയർ ആണ്? നോൺ ലീപ്പ് ഇയർ, ലീപ്പ് ഇയർ അല്ല, ചൂസൺ അറ്റ് റാൻഡം ഹാസ് 52 ഫ്രൈഡേയ്സ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഈ 52 ഫ്രൈഡേയ്സും ചോദിക്കാറുണ്ട് പരീക്ഷയ്ക്ക്, 53 ഫ്രൈഡേയ്സും ചോദിക്കാറുണ്ട്. രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് 52 ഫ്രൈഡേയ്സ് ആണ് ചോദിക്കുന്നത്. ഓക്കെ, ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഒരു നോൺ ലീപ്പ് ഇയർ, നോൺ ലീപ്പ് ഇയറിൽ എത്ര ദിവസങ്ങളുണ്ട്? നോൺ ലീപ്പ് ഇയർ എന്ന് പറഞ്ഞാൽ 365 ഡേയ്സ് ഉണ്ട് അല്ലേ? 365 ഡേയ്സ് ഉണ്ട്. ഒരു നോൺ ലീപ്പ് ഇയർ എന്ന് പറഞ്ഞാൽ എത്ര ഡേയ്സ് ഉണ്ട്? 365 ഡേയ്സ് ഉണ്ട്. ഓക്കെ, സോ ഈ 355 ഡേയ്സിൽ എത്ര ആഴ്ചകളുണ്ട്? 52 ആഴ്ചകളുണ്ട്. ഒരു നോൺ ലീപ്പ്, അത് കാണാതെ ഓർത്ത് വെക്കണം കേട്ടോ. ഒരു നോൺ ലീപ്പ് ഇയറിൽ 365 ദിവസമുണ്ട്. ആ 365 ദിവസങ്ങളിൽ എത്ര ആഴ്ചകളുണ്ട്? 52 ആഴ്ചകളുണ്ട് അല്ലേ? 52 വീക്സ് ഉണ്ട്. അതായത് ഒരാഴ്ചയിൽ 7 ദിവസം വെച്ച് 52 × 7, ഈ 7 14, 4 ശിഷ്ടം 1, 7 5 35, 1 36, 364 ദിവസങ്ങൾ അല്ലേ? 364 ദിവസങ്ങളുണ്ട്. എക്സ്ട്രാ ഒരു ദിവസം കൂടെ ഉണ്ട്. 365 ഡേയ്സ് ഉണ്ട് ടോട്ടൽ. 52 ആഴ്ച എന്ന് പറയുമ്പോൾ 364. സോ ഓക്കെ, ശ്രദ്ധിച്ചിരിക്കുക. ഈ 52 ആഴ്ച എന്ന് പറയുമ്പോൾ തന്നെ ഒരാഴ്ചയിൽ ഒരു സൺഡേ കൺഫേംഡ് ആണ്. ഒരാഴ്ചയിൽ ഒരു സൺഡേ എന്താണ്? കൺഫേം, ഒരു നമ്മുടെ ഫ്രൈഡേ ആണ് ചോദിച്ചേക്കുന്നത് അല്ലേ? അപ്പോൾ ഒരാഴ്ചയിൽ ഒരു ഫ്രൈഡേ കൺഫേംഡ് ആണ് അല്ലേ? ഒരാഴ്ചയിൽ എന്തായാലും ഒരു ഫ്രൈഡേ ഉണ്ടല്ലോ ഇവിടെ. സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ എന്ന് പറയുമ്പോൾ ഒരു ഫ്രൈഡേ കൺഫേംഡ് ആണ്. അപ്പോൾ 52 ആഴ്ചകളിൽ ആയിട്ട് 52 ഫ്രൈഡേ ഫിക്സഡ് ആണ് അല്ലേ? 52 ഫ്രൈഡേ എന്തായാലും വരും. ഓക്കെ, പക്ഷേ എക്സ്ട്രാ ഒരു ദിവസം വരുന്നുണ്ടല്ലോ. മൊത്തം 365 ദിവസമുണ്ട്. 52 ആഴ്ച എന്ന് പറയുമ്പോൾ 364, അതായത് 365 - 364 ഒരു ദിവസം അല്ലേ? ഒരു ദിവസം എക്സ്ട്രാ വരുന്നുണ്ട്.
ആ ഒരു ദിവസമാണ് തീരുമാനിക്കുന്നത് 52 ഫ്രൈഡേ മതിയോ അതോ 53 ഫ്രൈഡേ ആയി പോകുമോ എന്നുള്ളത് തീരുമാനിക്കുന്നത് ഈ എക്സ്ട്രാ വരുന്ന ഒരു ദിവസമാണ്. ഈ എക്സ്ട്രാ വരുന്ന ഒരു ദിവസം തിങ്കളാഴ്ചയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എന്ത് തന്നെയായിരിക്കും? 52 ഫ്രൈഡേ തന്നെയായിരിക്കും. ഈ എക്സ്ട്രാ വരുന്ന ഒരു ദിവസം ചൊവ്വാഴ്ചയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിലും 52 വെള്ളിയാഴ്ചകൾ തന്നെയായിരിക്കും. എക്സ്ട്രാ വരുന്ന ഒരു ദിവസം ബുധനാഴ്ചയാണെന്ന് വിചാരിക്കുക. അപ്പോഴും പ്രശ്നമില്ല, 52 വെള്ളിയാഴ്ചയാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം 52 വെള്ളിയാഴ്ചയുടെ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. പക്ഷേ ഈ എക്സ്ട്രാ വരുന്ന ഒരു ദിവസം വെള്ളിയാഴ്ചയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എന്ത്? 52 വെള്ളിയാഴ്ചയുടെ കൂടെ ഒരു വെള്ളിയാഴ്ചയും കൂടെ ചേർന്ന് 53 വെള്ളിയാഴ്ചയാവും. പക്ഷെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? 52 വെള്ളിയാഴ്ചയുടെ സാധ്യതയാണ് കണ്ടുപിടിക്കേണ്ടത്. ശരിയല്ലേ? അപ്പോൾ ഈ എക്സ്ട്രാ വരുന്ന ഒരു ദിവസം വെള്ളിയാഴ്ച ആവാനുള്ള സാധ്യതയെ തള്ളിക്കളയാൻ നമുക്ക് പറ്റത്തില്ല. ശരിയല്ലേ? ഈ 52 ദിവസം 52 വെള്ളിയാഴ്ച വരാനുള്ള സാധ്യത എന്താണ്? മാത്തമാറ്റിക്സ് ഓഫ് ചാൻസ് അഥവാ പ്രോബബിലിറ്റി എന്താണ്? 1 അല്ലേ? ഷ്യൂവർ ഇവൻ്റ് ആണത്. ഷ്യൂവർ ഇവൻറ്റിൻ്റെ പ്രോബബിലിറ്റി 1 ശരിയല്ലേ? 52 ആഴ്ചയിൽ 52 വെള്ളിയാഴ്ച വരാനുള്ള ചാൻസ്, അവിടെ ചാൻസ് ഉണ്ടോടെ? ഷ്യൂവർ ഇവൻ്റ് അല്ലേ? ഉറപ്പായിട്ടും ഉണ്ട്. അപ്പോൾ 1 അതിൻ്റെ പ്രോബബിലിറ്റി. ഇനി ഈ എക്സ്ട്രാ വരുന്ന ഒരു ദിവസം അത് വെള്ളിയാഴ്ച ആവാനുള്ള സാധ്യത കണ്ടുപിടിക്കണം. എന്നിട്ട് ഈ 1-ൽ നിന്ന് ആ വെള്ളിയാഴ്ചയുടെ സാധ്യത കുറച്ചാൽ മാത്രമേ 52 വെള്ളിയാഴ്ചയുടെ സാധ്യത കിട്ടത്തുള്ളൂ. സംഭവം കത്തി വരുന്നുണ്ടോ? ഈ എക്സ്ട്രാ വരുന്ന ഒരു ദിവസം വെള്ളിയാഴ്ച ആവാനുള്ള സാധ്യത എന്തായിരിക്കും? എക്സ്ട്രാ വരുന്ന ഒരു ദിവസം വേണമെങ്കിൽ തിങ്കളാവാം, ചൊവ്വയാവാം, ബുധനാവാം, വ്യാഴമാവാം, വെള്ളിയാവാം, ശനിയാവാം, ഞായറാവാം അല്ലേ? അപ്പം 7 എണ്ണത്തിൽ 1 അല്ലേ? 1/7 ആണ് എക്സ്ട്രാ വരുന്ന ഒരു ദിവസം വെള്ളിയാവാനുള്ള സാധ്യത. മൊത്തം 7 ദിവസങ്ങളുണ്ട്. ആ 7 ദിവസത്തിൽ ഒരു ദിവസമല്ലേ ഉള്ളൂ വെള്ളി. ആ എക്സ്ട്രാ വരുന്ന ഒരു ദിവസം വെള്ളിയാഴ്ച ആവാനുള്ള സാധ്യത എന്താണ്? 1/7. അപ്പോൾ ഈ 1/7 എക്സ്ട്രാ വരുന്ന ഒരു ദിവസം വെള്ളിയാഴ്ച ആവാനുള്ള സാധ്യതയാണ്. ആ സാധ്യത നമുക്ക് ഒഴിവാക്കണം. നമുക്ക് 52 മതി. എക്സ്ട്രാ ഒരെണ്ണം കൂടെ വന്നാൽ 53 ആയി പോകും. എക്സ്ട്രാ വരാനുള്ള സാധ്യതയെ ഒഴിവാക്കണം ഫ്രം ടോട്ടൽ പ്രോബബിലിറ്റി. ടോട്ടൽ പ്രോബബിലിറ്റി 52 ആഴ്ചയിൽ 52 വെള്ളിയാഴ്ച വരാനുള്ള സാധ്യത 1. അതിൽ നിന്നും ഈ പ്രശ്നക്കാരനെ അങ്ങോട്ട് ഒഴിവാക്കിയാൽ എന്തായി? ഇപ്പം കൃത്യമായിട്ട് 52 വെള്ളിയാഴ്ച, ഇതാണ് 52 വെള്ളിയാഴ്ചയുടെ സാധ്യത. എക്സ്ട്രാ വരുന്ന ഒരു ദിവസം വെള്ളിയാഴ്ച ആവാനുള്ള സാധ്യതയെ നമ്മൾ അങ്ങ് ഒഴിവാക്കി. ബാക്കിയുള്ള ഏത് ദിവസം വേണേൽ വന്നോട്ടെ, എനിക്ക് പ്രശ്നമില്ല. ഓക്കെ, ക്രോസ് ചെയ്താൽ എന്താണ് വരിക? 7 - 1/7 6/7. സോ 6/7 ആണ് നമ്മുടെ റിക്വയർഡ് ആയിട്ടുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. ഓപ്ഷൻ ഡി അല്ലേ? ഓപ്ഷൻ ഡി 6/7 ഈസ് ദി ആൻസർ. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. വളരെ പ്രാധാന്യാർഹിതമായ ചോദ്യമാണ്. കറക്റ്റായിട്ട് മനസ്സിലാക്കി പഠിക്കുക. നമുക്ക് നെക്സ്റ്റ് പ്രോബ്ലം നോക്കാം. 2 finite sets have m and n elements. The total number of subsets of first set is എന്താണ്? 48. The total number of subsets of first set is 48, more than the number of subsets of second set. The values of m and n. ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പോൾ ഒരു സെറ്റിനകത്ത് n നമ്പർ ഓഫ് എലമെൻറ്റ്സ് ഉണ്ടെന്ന് വിചാരിക്കും. ഇപ്പോൾ എ എന്ന് പറയുന്ന ഒരു സെറ്റിനകത്ത് n നമ്പർ ഓഫ് എലമെൻറ്റ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, എ എന്ന് പറയുന്ന ഒരു സെറ്റിനകത്ത് n എലമെൻറ്റ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ നമ്പർ ഓഫ് സബ്സെറ്റ്സ് എന്തായിരിക്കും? ടോട്ടൽ നമ്പർ ഓഫ് സബ്സെറ്റ്സ് എന്തായിരിക്കും? 2n ആണ് അല്ലേ? എ എന്ന് പറയുന്ന സെറ്റിനകത്ത് n നമ്പർ ഓഫ് എലമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ടോട്ടൽ നമ്പർ ഓഫ് സബ്സെറ്റ്സ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ എന്താണ്? 2n ആണ്. അത് നിങ്ങൾ സെറ്റിൻ്റെ അടിസ്ഥാന ധാരണയിൽ നിന്ന് പഠിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇവിടെ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സെറ്റിനകത്ത് m നമ്പർ ഓഫ് എലമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ നമ്പർ ഓഫ് സബ്സെറ്റ്സ് എന്തായിരിക്കും? 2m ആയിരിക്കും. രണ്ടാമത്തെ സെറ്റിനകത്ത് n നമ്പർ ഓഫ് എലമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ നമ്പർ ഓഫ് സബ്സെറ്റ്സ് 2n ആയിരിക്കും. ദെൻ ആദ്യത്തെ സെറ്റിലെ നമ്പർ ഓഫ് സബ്സെറ്റ് എന്ന് പറയുന്നത് രണ്ടാമത്തേനേക്കാളും 48 കൂടുതലാണ്. അപ്പോൾ ആദ്യത്തെ സെറ്റിലത് 2m ഈസ് 48 മോർ ദാൻ 2n അല്ലേ? ആദ്യത്തെ സെറ്റിലെ നമ്പർ ഓഫ് സബ്സെറ്റുകളുടെ എണ്ണം 2m ആണ്. രണ്ടാമത്തെ സെറ്റിലെ നമ്പർ ഓഫ് സബ്സെറ്റുകളുടെ എണ്ണം 2n ആണ്. ആദ്യത്തെ സെറ്റിലേത് രണ്ടാമത്തെ സെറ്റിനേക്കാൾ 48 കൂടുതലാണ് അല്ലേ? 2m = 48 + 2n. ഇത് സോൾവ് ചെയ്ത് എമ്മും എന്നും കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ജോലി. 2n ഇപ്പുറം എടുത്താൽ 2m - 2n = എന്താണ്? 48. ഓക്കെ, ഇത് സാറ്റിസ്ഫൈ ആവുന്ന ഓപ്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കുക. ആദ്യമത്തെ ഓപ്ഷൻ എന്താണ്?
6ഉം 4ഉം ആണ് ആദ്യത്തെ ഓപ്ഷൻ. നമുക്ക് കൊടുത്തു നോക്കാം. 2⁻6 മൈനസ് 2⁴. അത് ആൻസർ 48 കിട്ടുന്നുണ്ടെങ്കിൽ ഓപ്ഷൻ എ കൺഫേംഡ് ആണ്. 2⁻6 എന്ന് പറയുമ്പോൾ എന്താണ്? 2³ × 2³ ആണല്ലേ. 2³ × 2³ 2⁴ എന്ന് പറയുന്നത് 2² × 2² ആണ്. ഒരു എളുപ്പത്തിന് വേണ്ടിയാണേ. 2³ എന്ന് പറയുന്നത് 8 × 8 മൈനസ് 4 × 4 64 മൈനസ് 16 ഈക്വൽ ടു 48. കറക്റ്റാണ്, ശരിയല്ലേ? 8 6 14 4 ശിഷ്ടം 1 4 1 5 1 6. സോ 48 ഓപ്ഷൻ എ തന്നെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി നോക്കേണ്ട ആവശ്യമില്ല. ഓപ്ഷൻ എ 6 and 4 ആണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. വളരെ നിഷ്പ്രയാസം ആൻസർ ചെയ്യാൻ കഴിയുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, സോ അപ്പോൾ നമുക്ക് നേരെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സൊല്യൂഷൻ ഓഫ് ദ ഇക്വേഷൻ. ഇത് നമ്മുടെ കോർഡിനേറ്റ് ജോമെട്രിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ 9ാം ക്ലാസ്സിലൊക്കെ പഠിച്ച പെയേഴ്സ് ഓഫ് ലീനിയർ ഇക്വേഷൻ എന്ന് പറയുന്ന അവിടെ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കോർഡിനേറ്റ് ജോമെട്രിയുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ ആണ് അല്ലേ, രണ്ട് ലൈൻസുകളുടെ. ശ്രദ്ധിക്കുക. സോ സൊല്യൂഷൻ ഓഫ് ദ ഇക്വേഷൻ എന്നേ പറഞ്ഞിട്ടുള്ളൂ. 3x - 2y ഈക്വൽ ടു 14 ആൻഡ് 4x + 8y ഈക്വൽ ടു 8. ഇത് ഇക്വേഷൻ നമ്പർ 1 എന്ന് കൊടുക്കാം. നമുക്ക് ഇക്വേഷൻ നമ്പർ 2 എന്ന് കൊടുക്കാം. ഓക്കെ, ഇതെങ്ങനെയാണ് സോൾവ് ചെയ്യുക? സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കോയിഫിഷ്യൻറ്റുകൾ സെയിം ആയിരിക്കണം അല്ലേ. ഇക്വേഷൻ നമ്പർ 2 നോക്കിയേ. ഇക്വേഷൻ നമ്പർ 2വിനെ ഒരു 4 കൊണ്ട് കട്ട് ചെയ്താൽ എനിക്കിവിടെ 2y കിട്ടും. -2ഉം +2ഉം ആഡ് ചെയ്താൽ 0 ആയി പൊക്കോളും. അപ്പോൾ അവിടെ നിന്ന് x കിട്ടും, ശരിയല്ലേ? അപ്പോൾ ഇക്വേഷൻ നമ്പർ 2വിനെ ഞാൻ എന്തുകൊണ്ട് കട്ട് ചെയ്യാണ്? 4 കൊണ്ട് കട്ട് ചെയ്യാണ്. അപ്പോൾ എന്താണ് വരിക? 4x/4x 8y/4 2y 4/8/4 2. ഇക്വേഷൻ നമ്പർ 3 എന്ന് കൊടുക്കാം. അതിൻ്റെ താഴെ 1 എഴുതാം. 3x - 2y ഈക്വൽ ടു 14. ഇതാണ് ഇക്വേഷൻ നമ്പർ 1. ജസ്റ്റ് കൂട്ടിയാൽ മതി. ഇക്വേഷൻ നമ്പർ 3 പ്ലസ് ഇക്വേഷൻ നമ്പർ 1 ഇംപ്ലൈസ് എക്സും 3xും കൂട്ടിയാൽ 4x 2y ക്യാൻസൽ 14ഉം 2ഉം 16. അവിടെ നിന്ന് എക്സിൻ്റെ വില എന്ത് കിട്ടും? 16/4 ഈക്വൽ ടു 4. സോ എക്സ് ഈക്വൽ ടു എന്ത് കിട്ടി? 4 കിട്ടി. ഈ എക്സിൻ്റെ വാല്യൂ ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ കൊടുത്താൽ എന്ത് കിട്ടും? y കിട്ടും, ശരിയല്ലേ? ഇക്വേഷൻ നമ്പർ 1 കൊടുത്തു നോക്കാം. ശ്രദ്ധിച്ചിരിക്കുക. ഇക്വേഷൻ നമ്പർ 1 എന്താണ്? 3x - 2y ഈക്വൽ ടു 14. സോ 3 ഇൻറ്റു എക്സിൻ്റെ പ്ലേസിൽ 4 -2y ഈക്വൽ ടു 14. 12 - 2y ഈക്വൽ ടു 14, ശരിയല്ലേ? സോ 12 - 14 ഈക്വൽ ടു 2y -2 ഈക്വൽ ടു 2y. ദിസ് ഇംപ്ലൈസ് y ഈക്വൽ ടു -2/2 y ഈക്വൽ ടു -1. സോ y ഈസ് ഈക്വൽ ടു നമുക്ക് എന്ത് കിട്ടി? -1 കിട്ടി. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സോ സൊല്യൂഷൻ എന്താണ്? x ഈക്വൽ ടു 4 എന്ന് പറയുന്ന ഒരു സൊല്യൂഷൻ ഉണ്ട്. അതിനോടൊപ്പം തന്നെ y ഈസ് ഈക്വൽ ടു -1 എന്ന് പറയുന്ന ഒരു സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഉത്തരങ്ങളാണ് നമുക്ക് കിട്ടുക. x ഈക്വൽ ടു 4ഉം y ഈക്വൽ ടു -1ഉം. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സോ ഏതാണ്? ഓപ്ഷൻ സി അല്ലേ, 4 ആൻഡ് -1 ആണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സോ അപ്പോൾ നമുക്ക് നേരെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സോ അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പ്രോബ്ലം നോക്കാം. ഇൻ ആൻ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ഫസ്റ്റ് ടേം ഇസ് ഈക്വൽ ടു 7, കോമൺ ഡിഫറൻസ് ഇസ് ഈക്വൽ ടു 3.5 ആൻഡ് an എന്ന് പറയുന്നത് ഫസ്റ്റ് n ടേംസ് ആണ് 10.5. ദെൻ n എന്താണെന്നുള്ളത് കണ്ടുപിടിക്കുക. ഓക്കെ, ശ്രദ്ധിച്ചിരിക്കുക. an എന്ന് പറയുന്നത് nth ടേം ആണ്, nth ടേം അല്ലേ. an ഇസ് ഈക്വൽ ടു 10.5. nth ടേം എന്ന് പറയുന്നത് എന്താണ്? a പ്ലസ് n - 1 ഇൻറ്റു d ഈക്വൽ ടു എന്താണ്? 10.5. സോ ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് എന്താണ്? 7 ആണ്. കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത് എന്താണ്? 3.5 ആണ് അല്ലേ. നമുക്കറിയാവുന്നുള്ള ഈ വാല്യൂസ് ഒക്കെ ഇതിൻ്റെ ഈക്വേഷനിലോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. സോ 7 പ്ലസ് n - 1 ഇൻറ്റു കോമൺ ഡിഫറൻസിൻ്റെ പ്ലേസിൽ 3.5 ഈക്വൽ ടു 10.5. ഓക്കെ, സോ 10.5 അല്ലേ, 10.5 ശ്രദ്ധിച്ചിരിക്കുക.
സോ അവിടുന്ന് n-1 ഇൻറ്റു 3.5 ഈക്വൽ ടു 10.5 മൈനസ് 7. ഈ +7 ഇപ്പുറം പോകുമ്പോൾ എന്താണ്? -7. അപ്പോൾ 10.5 നിന്ന് 7 പോയാൽ എന്താണ്? 3.5. ശരിയല്ല? ഇപ്പുറത്ത് എന്തുണ്ട്? n-1 ഇൻറ്റു 3.5 ഉണ്ട്. 3.5 കട്ടായാൽ ഇവിടെ എന്ത് വരും? 1. സോ n ഈക്വൽ ടു 1 -1 ഇപ്പുറം പോയാൽ +1. n ഈസ് ഈക്വൽ ടു എന്താണ്? 2. സോ എത്ര ടേംസ് ആണ്? 2 ടേംസ്. n ഈസ് ഈക്വൽ ടു 2. ഓപ്ഷൻ ബി 2 ആണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. നമുക്ക് നെക്സ്റ്റ് പ്രോബ്ലം നോക്കാം. The perimeter of a triangle with vertices 0, 5, 0, 0 and 8, 0. ഓക്കെ, ശ്രദ്ധിച്ചിരിക്കുക. നമുക്ക് പെരിമീറ്റർ ഡിസ്റ്റൻസ് ഫോർമുല വെച്ച് ഡിസ്റ്റൻസ് ലെങ്ത് കണ്ടുപിടിച്ചിട്ട് ആ 3 ലെങ്ത് കൂടെ കൂട്ടിയാൽ എന്തായി? പെരിമീറ്ററായി. ശ്രദ്ധിച്ചിരിക്കണേ. സിമ്പിൾ ഹമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഏതൊക്കെയാണ്? 0, 6, 0, 0 ആൻഡ് 8, 0. ഓക്കെ, നമുക്ക് എ ബി സി എന്ന് പേര് കൊടുക്കാം. പെരിമീറ്റർ എന്ന് പറയുന്നത് എന്താണ്? എ ബി പ്ലസ് ബി സി പ്ലസ് എ സി ആണ് പെരിമീറ്റർ. എ ബി എന്ന് പറയുന്നത് അക്കോർഡിംഗ് ടു ഡിസ്റ്റൻസ് ഫോർമുല √(x2 - x1 സ്ക്വയർ പ്ലസ് y2 - y1 സ്ക്വയർ). ഡിസ്റ്റൻസ് ഫോർമുല എല്ലാവർക്കും അറിയാമല്ലോ. ഈ ഒരു പോയിന്റ് എയും ഈ ഒരു പോയിന്റ് ബിയും ആണെന്നുണ്ടെങ്കിൽ എ ബി എന്ന് പറയുന്ന ഡിസ്റ്റൻസ്, എ എന്ന് പറയുന്നത് x1 y1, ബി എന്ന് പറയുന്നത് x2 y2 ആണെന്നുണ്ടെങ്കിൽ ഈ എ ബി എന്ന് പറയുന്ന ഡിസ്റ്റൻസ് എന്താണ്? ശ്രദ്ധിച്ചിരിക്കുക. √(x2 - x1 സ്ക്വയർ പ്ലസ് y2 - y1 സ്ക്വയർ. ശരിയല്ലേ? സോ ഇവിടെ എന്താണ് വരിക? 0 - 0 0 സ്ക്വയർ പ്ലസ് 6 - 0 6 സ്ക്വയർ. സോ √6 സ്ക്വയർ ആൻസർ എന്താണ്? 6. സോ എ ബി ഈസ് ഈക്വൽ ടു, അതായത് √36 എന്ന് പറഞ്ഞാൽ 6 ആണ്. സോ എ ബി ഈസ് ഈക്വൽ ടു 6. സിമിലർലി ബി സി എന്താണ് വരിക? ബി സി ഈക്വൽ ടു √8 - 0 സ്ക്വയർ, അതായത് 8 സ്ക്വയർ പ്ലസ് 0 - 0 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 0 സ്ക്വയർ, അതായത് √8 സ്ക്വയർ. √64 എന്ന് പറഞ്ഞാൽ എന്താണ്? 8. സോ ബി സി ഈക്വൽ ടു എന്ത് കിട്ടി? 8. ഇനി എന്താണ് കണ്ടുപിടിക്കുക? എ സി. എ സി ഈക്വൽ ടു √8 - 0 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 8 സ്ക്വയർ പ്ലസ് 0 - 6 സ്ക്വയർ എന്ന് പറഞ്ഞാൽ -6 സ്ക്വയർ. സോ 64 പ്ലസ് 36 എന്താണ് വരിക? √100. √100 എന്താണ്? 10. സോ എ സി ഇപ്പോൾ എന്ത് കിട്ടി? 10 കിട്ടി. ഓക്കെ, സോ ഇതും ഈ 3 കൂടെ ആഡ് ചെയ്താൽ മതി. എ ബി എന്ന് പറയുന്നത് 6, ബി സി എന്ന് പറയുന്നത് 8, എ സി എന്ന് പറയുന്നത് 10. ഓക്കെ, 8 6 14 പ്ലസ് 10, 14 10 എന്താണ്? 24. സോ ഓപ്ഷൻ സി അല്ലേ? ഓപ്ഷൻ സി 24 നമ്മുടെ ഈ ഒരു റെക്റ്റാങ്കിളിൻ്റെ പെരിമീറ്റർ എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സോ അപ്പോൾ നമുക്ക് നേരെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് പ്രോബ്ലം. എ സർക്കിൾ ക്യാൻ ഹാവ് ഡാഷ് പാരലൽ ടാൻജൻസ് അറ്റ് ദ മോസ്റ്റ്. അതായത് ഒരു സർക്കിളിന് പരമാവധി എത്ര പാരലൽ ടാൻജൻറ്റുകൾ അറ്റ് എ ടൈം നമുക്ക് വരയ്ക്കാൻ സാധിക്കും? ഓക്കെ, ശ്രദ്ധിച്ചിരിക്കുക. അറ്റ് എ ടൈം നമുക്ക് 2 പാരലൽ ടാൻജൻറ്റേ പറ്റത്തുള്ളൂ. ഇവിടെ ഇങ്ങനെ ഒരു ടാൻജൻ്റ് ആണെങ്കിൽ ഇതിന് പാരലായിട്ട് എനിക്ക്, ഈ ഒരു ലൈനിന് പാരലായിട്ട് എനിക്ക് എത്ര ടാൻജൻറ്റുകൾ വരയ്ക്കാൻ പറ്റും? സർക്കിളിൽ ഒരൊറ്റ ടാൻജൻറ്റേ വരയ്ക്കാൻ പറ്റത്തുള്ളൂ. ശരിയല്ലേ? രണ്ടത്. സോ അറ്റ് എ ടൈം എനിക്ക് ഒരു സർക്കിളിൽ മാക്സിമം എത്ര പാരലൽ ലൈൻസ് ഉണ്ടാക്കാൻ പറ്റും? പാരലായിട്ട് വരുന്ന ടാൻജൻറ്റുകൾ ഒരു പോയിന്റിൽ കൂടെ പാസ് ചെയ്യുന്നതാണ് ടാൻജൻറ്റ്. അപ്പോൾ എനിക്ക് മാക്സിമം 2 ടാൻജൻറ്റുകളെ വരയ്ക്കാൻ പറ്റത്തുള്ളൂ പാരലായിട്ട് വരുന്ന രീതിയിൽ കൂടെ, അല്ലേ? ഇനി ഞാൻ ഇവിടെ ഒരു പോയിന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു ടാൻജൻറ്റ് വരയ്ക്കാം. ഇതിന് ഈ ഇപ്പോൾ വരച്ച ടാൻജൻറ്റിന് പാരലായിട്ട് എനിക്ക് ഒരെണ്ണേ വരയ്ക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ? വേണ്ടേ? ഇവിടുന്ന് ഇങ്ങനെ എനിക്ക് ഒരെണ്ണേ വരയ്ക്കാൻ പറ്റുള്ളൂ, അല്ല? ഈ പോയിന്റിൽ കൂടെ പാസ് ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഒരൊറ്റ ടാൻജൻറ്റ് എനിക്ക് വരയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അറ്റ് എ ടൈം മാക്സിമം എത്ര ടാൻജൻറ്റ് വരയ്ക്കാം എന്നാണ് ചോദ്യം. 2 ടാൻജൻറ്റേ വരയ്ക്കാൻ പറ്റത്തുള്ളൂ പാരലാവുന്ന രീതിയിൽ കൂടെ.
രണ്ട് പെയേഴ്സ് അല്ലേ, രണ്ട് ടാൻജൻറ്റ് പെയേഴ്സേ എനിക്ക് വരയ്ക്കാൻ പറ്റത്തുള്ളൂ. എ സർക്കിൾ ക്യാൻ ഹാവ് 2 പാരലൽ ടാൻജൻസ് അറ്റ് ദ മോസ്റ്റ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് പ്രോബ്ലം. ഇഫ് ദി സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് സെറ്റ് ഓഫ് ഒബ്സർവേഷൻ ഈസ് 16, SD ഈസ് ഈക്വൽ ടു എന്താണ് 16. Each observation is divided by -4, then the standard deviation of the new set of observation is also divided by -4. If each observation is divided by a common factor, then we should have to divide that common factor with the standard deviation also. ഓരോ ഒബ്സർവേഷനെയും നമ്മൾ എന്തുകൊണ്ടാണോ ഹരിക്കുന്നത് അതേ കോമൺ ഫാക്ടർ തന്നെ കൊണ്ടാണ് നമ്മൾ എന്തിനെ ഹരിക്കുന്നത്, സ്റ്റാൻഡേർഡ് ഡീവിയേഷനെ ഹരിക്കുന്നത്. ഓക്കെ, സോ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്താണ് വരിക, -4. -16/-4 എന്നാണ്. സോ ഓപ്ഷൻ എ -4 ആണ് ആൻസർ വരിക. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സ്റ്റാൻഡേർഡ് ഡിവിഷൻ എന്ന് പറയുന്നത് റൂട്ട് വേരിയൻസ് ആണ്. വേരിയൻസ് സിഗ്മ എക്സ് ഇൻറ്റു f(x) ആണ് മീൻ എന്ന് പറയുന്നത് സിഗ്മ എക്സ് ഇൻറ്റു f(x) ആണ്. വേരിയൻസ് സിഗ്മ x² ഇൻറ്റു f(x) ആണ്. മീൻ എന്ന് പറയുന്ന എക്സ്പെക്റ്റേഷൻ ആണ്. വേരിയൻസിൻ്റെ സ്ക്വയർ റൂട്ടാണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നത്. സ്റ്റാൻഡേർഡ് ഡീവിയേഷനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ സിഗ്മയാണ്. ഇതൊക്കെ കാൽക്കുലസുമായിട്ട് നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട സംഭവങ്ങളാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 240 ഡിഗ്രി ഇസ് ഈക്വൽ ടു ഡാഷ് റേഡിയൻസ്. ഓക്കെ, അപ്പോൾ ഡിഗ്രിയെ റേഡിയൻസ് ആക്കി മാറ്റാൻ എന്ത് ചെയ്താൽ മതി, ഡിഗ്രി മെഷർ ഇസ് ഈക്വൽ ടു π/180 ഇൻറ്റു റേഡിയൻ മെഷർ ഇസ് ഈക്വൽ ടു π/180 ഇൻറ്റു ഡിഗ്രി മെഷർ അല്ലേ. റേഡിയൻ മെഷർ ഇസ് ഈക്വൽ ടു π/180 ഇൻറ്റു π/180 ഇൻറ്റു ഡിഗ്രി മെഷർ അല്ലേ. π/180 ഇൻറ്റു ഡിഗ്രി മെഷർ നമുക്കറിയാവുന്ന സംഗതിയാണ്. സോ ഹിയർ π/180 ഇൻറ്റു ഡിഗ്രി എന്താണ് 240. സോ കറസ്പോണ്ടിങ് റേഡിയൻ ആയില്ലേ. റേഡിയൻ മെഷർ ഇസ് ഈക്വൽ ടു π/180 ഇൻറ്റു 240. നമുക്ക് 0 0 കട്ട് ചെയ്യാം. 1 6 6 2 6 12 3 6 18 4 6 24. സോ 4π/3 അല്ലേ. 4π/3 ആണ് ആൻസർ വരിക. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ ഏതാണ്, ഓപ്ഷൻ ഡി. 4π/3 ഈസ് ദ സൊല്യൂഷൻ. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരെ അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. നെക്സ്റ്റ് പ്രോബ്ലം. ദി സ്ലോപ്പ് ഓഫ് ദ സ്ട്രെയിറ്റ് ലൈൻ 4x - 6y - 8 ഈസ്, ശ്രദ്ധിച്ചിരിക്കുക, ആക്ച്വലി ഈക്വൽ ടു 0 ഉണ്ട് കേട്ടോ ക്വസ്റ്റ്യനിൽ. അത് ക്വസ്റ്റ്യൻ എഴുതിയപ്പോൾ വിട്ടുപോയതാണ്. ഈക്വൽ ടു 0 ഉണ്ടേ. അതായത് 4x + 6y - 8 ഈക്വൽ ടു 0 ഈസ് എന്നാണ് ചോദ്യം. ഓക്കെ, ഇത് സ്ട്രെയിറ്റ് അല്ലെ, 0 കൊടുത്തില്ലെങ്കിൽ സ്ട്രെയിറ്റ് ലൈൻ്റെ സ്റ്റാൻഡേർഡ് ആവില്ലല്ലോ. 0 ടൈപ്പ് ചെയ്തപ്പോൾ മിസ്സായതാവും. സോ 4x + 6y - 8 ഈക്വൽ ടു എന്താണ് 0 എന്നുകൂടെ കൊടുക്കാൻ മറക്കണ്ട. ഈസ്, ശ്രദ്ധിച്ചിരിക്കണേ. നമ്മുടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ്റെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഫോർമറ്റ് AX + BY + C ഈക്വൽ ടു 0 ആണെന്ന് വിചാരിക്കേണ്ട, അതാണ് അല്ലേ. സ്ട്രെയിറ്റ് ലൈൻ്റെ സ്റ്റാൻഡേർഡ് ഫോർമറ്റ് എന്താണ്, AX + BY + C ഈസ് ഈക്വൽ ടു 0. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് ഫോർമറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എങ്ങനെ സ്ലോപ്പ് എഴുതാം, സ്ലോപ്പ് ഒറ്റയടിക്ക് എഴുതാൻ പറ്റും അല്ലേ. സ്ലോപ്പ് ഈസ് ഈക്വൽ ടു മൈനസ് ഓഫ് കോഎഫിഷ്യൻ്റ് ഓഫ് x ഡിവൈഡഡ് ബൈ കോഎഫിഷ്യൻ്റ് ഓഫ് y, അതായത് -a/b, മൈനസ് ഓഫ് കോഎഫിഷ്യൻ്റ് ഓഫ് x ബൈ കോഎഫിഷ്യൻ്റ് ഓഫ് y. സോ മൈനസ് സ്ലോപ്പ് ഇസ് ഈക്വൽ ടു, സ്ലോപ്പ് m വെച്ചിട്ടാണ് ഡിനോട്ട് ചെയ്യുക, മൈനസ് എക്സിൻ്റെ കോഎഫിഷ്യൻ്റ് 4, വൈയുടെ കോഎഫിഷ്യൻ്റ് 6. സോ -2/3 അല്ലേ. 2 കൊണ്ട് കട്ട് ചെയ്താൽ -2/3 ആണ് നമ്മുടെ സ്ലോപ്പ് എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സോ ഓപ്ഷൻ ബി -2/3 ഇസ് ദ സൊല്യൂഷൻ. സെറ്റ് അല്ലേ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, മറ്റൊരു രീതിയിലും വേണേൽ കണ്ടുപിടിക്കാം കേട്ടോ. y = mx + c എന്നാക്കുവാണെന്നുണ്ടെങ്കിൽ, y = mx + c ഫോർമാറ്റിലാക്കുവാണെന്നുണ്ടെങ്കിൽ, അതായത് y = എന്നാക്കുവാണെന്നുണ്ടെങ്കിൽ എമ്മിൻ്റെ കോഎഫിഷ്യൻ്റ് എന്തായിരിക്കും, സ്ലോപ്പ് ആയിരിക്കും. അങ്ങനെ വേണം ചെയ്യാൻ നോക്കാം. 4x + 6y - 8 = 0. അവിടുന്ന് എന്ത് കിട്ടും, y = എന്ന് കൊണ്ടുവരണം. അവിടുന്ന് 6y = +4x ഇപ്പുറം പോയാൽ -4x, -8 ഇപ്പുറം വന്നാൽ +8. ത്രൂ ഔട്ട് 6 കൊണ്ട് കട്ട് ചെയ്താൽ y = -4/6x + 8/6.
വൈ ഈക്വൽ ടു ഇവിടെ 2 കൊണ്ട് കട്ട് ചെയ്താൽ -2/3x പ്ലസ് 4/3. ഓക്കെ, സോ ഹിയർ എക്സിൻ്റെ കോയിഫിഷ്യൻ്റ് എന്താണ്? -2/3 ആണ് അല്ലേ? എക്സിൻ്റെ കോയിഫിഷ്യൻ്റ് എന്താണ്? -2/3 ആണ്. എക്സിൻ്റെ കോയിഫിഷ്യൻ്റ് ആണ് സ്ലോപ്പ്, അതായത് m ഇസ് ഈക്വൽ ടു എന്താണ്? -2/3. അപ്പോൾ ഈ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? സ്ലോപ്പ് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ നേരിട്ട് ഓർത്ത് വെച്ചാൽ മതി, മൈനസ് എക്സിൻ്റെ കോയിഫിഷ്യൻ്റ് ബൈ വൈയുടെ കോയിഫിഷ്യൻ്റ് എന്താണ്? സ്ലോപ്പാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പ്രവേശിക്കാം. 3 - i ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ 2 + i എന്താണെന്നാണ് നമ്മുടെ ചോദ്യം അല്ലേ? 3 - i ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ 2 + i. ഇത് സോൾവ് ചെയ്ത് കിട്ടുന്ന ഉത്തരം എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. 3 - i ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ 2 + i. ഓക്കെ, ഈ 3 - i ഹോൾ സ്ക്വയർ നമുക്ക് എന്ത് വെച്ച് എക്സ്പാൻഡ് ചെയ്യാം? a - b ഹോൾ സ്ക്വയർ വെച്ചുകൊണ്ട് എക്സ്പാൻഡ് ചെയ്യാം. a² - 2ab + b² അല്ലേ? സോ എക്സ്പാൻഡ് ചെയ്യുമ്പം 3² - 2 × 3 × i പ്ലസ് i² ഡിവൈഡഡ് ബൈ 2 + i ഡിവൈഡഡ് ബൈ എന്താണ്? 2 + i. സോ 3² 9 -23 6i. i² എന്താണ് നമ്മൾ പഠിച്ചു? i² -1 ആണെന്ന് അറിയാം അല്ലേ? i എന്ന് പറയുന്നത് √(-1) ആണ്. i² എന്ന് പറയുന്നത് എന്താണ്? -1. അപ്പോൾ i²ൻ്റെ പ്ലേസിൽ -1 കൊടുക്കുക ഡിവൈഡഡ് ബൈ 2 + i. സോ 9 - 1 എന്താണ്? 8 -6i ഡിവൈഡഡ് ബൈ 2 + i. സോ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ മോളിൽ നിന്നൊരു 2 നമുക്ക് കോമൺ ആയിട്ട് ഔട്ട്സൈഡ് എടുക്കാം. സോ 2 × 4 - 3i എന്ന് വരും ഡിവൈഡഡ് ബൈ എന്താണ്? 2 + i. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്താൽ 8 - 6i തിരിച്ച് കിട്ടും. അതുകൊണ്ട് നോക്കിയേ, ഡിനോമിനേറ്ററിൽ ഒരു കോംപ്ലക്സ് നമ്പർ വന്നു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഡിനോമിനേറ്ററിൽ കിടക്കുന്ന കോംപ്ലക്സ് നമ്പറിൻ്റെ കോൺജുഗേറ്റ് കൊണ്ട് ആ ഫ്രാക്ഷൻ്റെ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും മൾട്ടിപ്ലൈ ചെയ്ത് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യണം. റാഷണലൈസേഷൻ എന്നൊക്കെ നമ്മൾ പറയും. സോ ഈ ഡിനോമിനേറ്ററിൽ കിടക്കുന്ന കോംപ്ലക്സ് നമ്പർ 2 + i, 2 + iയുടെ കോൺജുഗേറ്റ് ആയിട്ടുള്ള 2 - i കൊണ്ട് മുകളിലും മൾട്ടിപ്ലൈ ചെയ്യുക, താഴെ മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി ഇത് സോൾവ് ചെയ്തെടുത്താൽ നമുക്ക് ഫൈനൽ ആൻസറിലേക്ക് വരാനായിട്ട് സാധിക്കും. സോ ദിസ് ഈസ് ഈക്വൽ ടു 2 × ഇവിടെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ 24 8 -4i -23 6i -× പ്ലസ് 3i × i i² 3i² ഡിവൈഡഡ് ബൈ എന്താണ്? 2 + i × 2 - i അല്ലേ? ശ്രദ്ധിച്ചിരിക്കുക, 2 + i × 2 - i 2 + i × 2 - i. ഓക്കെ അല്ലേ? സോ ദിസ് ഈസ് ഈക്വൽ ടു 2 × നിങ്ങൾ നോക്കിയേ 8 -4i -6i എന്താണ് വരിക? -4i -6i എന്താണ്? -10i അല്ലേ? -10i പ്ലസ് 3i². i² എന്ന് പറഞ്ഞാൽ -1 ആണ്. 3 × -1 എന്ന് പറഞ്ഞാൽ എന്താണ്? -3. എന്താണ്? -3 ഡിവൈഡഡ് ബൈ ഇവിടെ 2 + i × 2 - i a + b × a - b എന്താണ്? a² - b² അല്ലേ? a + b × a - b എന്താണ്? a² - b². അപ്പോൾ അതനുസരിച്ച് 2 + i × 2 - i എന്ന് പറഞ്ഞാൽ എന്താണ്? 2² - i². സോ 2 × 8 - 3 എന്ന് പറഞ്ഞാൽ 5 -10i ഡിവൈഡഡ് ബൈ 2² 4 i² എന്താണ്? -1. ഓക്കെ ആണല്ലോ? സോ 2 × ഇനി ഈ രണ്ട് ടേമിൽ നിന്ന് വേണമെങ്കിൽ ഒരു 5 പുറത്തെടുക്കാം, ശരിയല്ലേ? ആ രണ്ട് ടേമിൽ നിന്ന് വേണമെങ്കിൽ 5 പുറത്തെടുക്കാം. 5 പുറത്തെടുത്താൽ 1 - 2i എന്ന് വരും, ശരിയല്ലേ? ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്താൽ 5 - 10i തിരിച്ച് കിട്ടും. താഴെ എന്താണ്? 4 രണ്ട് മൈനസുകൾ ചേർന്ന് +1, അതായത് 2 × 5 × 1 - 2i ഡിവൈഡഡ് ബൈ 4 + 1 എന്താണ്? 5. ഓക്കെ ആണല്ലോ? 5ഉം 5ഉം വെട്ടിക്കളയാം.
സോ ദിസ് ഈസ് ഈക്വൽ ടു, ഇനി ഈ 2 നേരെ ബ്രാക്കറ്റിനുള്ളിലേക്ക് കൊടുത്താൽ മതി. 2 ബ്രാക്കറ്റിനുള്ളിലേക്ക് പോകുമ്പോൾ 2 ഇൻറ്റു 1 2 മൈനസ് 2 ഇൻറ്റു 2i എന്താണ് 4i. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. 12 ചോദ്യങ്ങളായിരുന്നു ആ വർഷം എക്സാമിന് ഉണ്ടായിരുന്നത്. വളരെ എളുപ്പത്തിൽ നിഷ്പ്രയാസം ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കുന്ന, 1 മിനിറ്റ് പോലും കൺസ്യൂം ആവാത്ത, എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും കാര്യങ്ങളെല്ലാം പറയേണ്ടതുകൊണ്ട് സമയം കൺസ്യൂം ആകും. പക്ഷേ തനിയെ ഒരാൾ ചെയ്യുമ്പോൾ 1 മിനിറ്റ് പോലും എടുക്കാത്ത ലെവലിലുള്ള വളരെ എളുപ്പത്തിലുള്ളൊരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ലെവലിലുള്ള നിഷ്പ്രയാസമുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് കിട്ടും. നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് മാത്തമാറ്റിക്സിന് ഫുൾ മാർക്ക് കൺഫേം ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അണ്ടിൽ ദെൻ സീ.